അവിടെ താഴോട്ട് വായിക്കുമ്പോഴത്തേക്ക് ആഹാസ് പൂജാഗിരികളിലും ഓരോ പച്ചവൃക്ഷത്തിന്റെ കീഴിലും ബലി കഴിച്ചും ധൂപം കാട്ടിയും പോന്നു. നമുക്ക് യഹോവ ഭക്തി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ആഹാസ് അസാമാന്യമായ രീതിയിൽ ഇവൻ ദൈവത്തിന് വേണ്ടി അല്ല, ഇവൻ ആലയത്തിൽ ഇവന്റെ അപ്പൻ ആലയത്തിൽ കടന്നിട്ടില്ല, ഇവന് യഹോവയെ അവൻ ദൈവമായിട്ട് കണക്കാക്കുന്നില്ല. എന്തുകൊണ്ട് കണക്കാക്കുന്നില്ല? അവന്റെ വീട്ടിലെ സംഭാഷണം മുഴുവൻ ഇസ്രായേൽ രാജാക്കന്മാർ എന്തൊക്കെ ചെയ്തു അതുകൊണ്ടാണ് അവരിത്രയും, അതാണ് പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം, അവർക്ക് എന്തുകൊണ്ട് നന്മ ഉണ്ടാകുന്നു, അവർ നന്മ എന്നെ ഉദ്ദേശിക്കുന്നത് അവർക്ക് എന്തുകൊണ്ട് സമൃദ്ധി ഉണ്ടാകുന്നു, അവർക്ക് സമൃദ്ധി ഉണ്ടാകുന്നത് അവർ അവരുടെ ദൈവത്തെ വിളിച്ചോണ്ടല്ലേ, അപ്പൊ ഞാനും കൂടെ അവരുടെ ദൈവത്തെ വിളിച്ചാൽ എനിക്കും ആ സമൃദ്ധി ഉണ്ടാകും എന്നുള്ളതാണ് ഇവരുടെ മനസ്സിലെ ചിന്ത. നമ്മൾ ഈ സമൃദ്ധി പ്രസംഗിക്കുന്ന ആളുകളെല്ലാം ആലോചിക്കണം, എന്താണെങ്കിലും യേശുവിന്റെ പുറകെ പോയവന് കിട്ടിയതിനേക്കാളും കൂടുതൽ സമൃദ്ധി കിട്ടിയിട്ടുള്ളത് പിശാചിന്റെ പുറകെ പോയിട്ടുള്ളവനാണ്. അതുകൊണ്ട് സമൃദ്ധിക്ക് വേണ്ടി യേശുവിന്റെ പിന്നാലെ പോകണം എന്ന് പറയുന്നത് പലപ്പോഴും അപകടമേ ഉണ്ടാകത്തുള്ളൂ, എന്നാൽ പിന്നെ അതിനേക്കാളും കൂടുതൽ സമൃദ്ധി കിട്ടുന്ന പിശാചിന്റെ പുറകെ പോകാൻ ആൾക്കാർക്ക് മടിയും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെ യേശുവിന്റെ പിന്നാലെ പോകേണ്ടത് സമൃദ്ധിക്ക് വേണ്ടി ആകരുത്. ഇവിടെ സമൃദ്ധി പറഞ്ഞു പഠിപ്പിച്ചതാണ് ഇവന്റെ വീട്ടിൽ. ഇവന്റെ വീട്ടിൽ സമൃദ്ധിയുള്ള ആളുകളെ പ്രൊജക്ട് ചെയ്ത് കാണിച്ചപ്പോൾ അവരെന്തുകൊണ്ട് സമൃദ്ധരാണ് അവൻ കണ്ടുപിടിച്ച കാരണം എന്താണ്? ബിക്കോസ് ദേ വർഷിപ് ദ ഗോഡ് ഫിനിഷ്. അവൻ അതിന്റെ പിന്നാലെ പോവുകയാണ്. അവനൊരു മതഭക്തനാണ്, പക്ഷേ അവന്റെ ഹീറോ ദൈവമല്ല, യഹൂദ രാജാക്കന്മാരല്ല, ഇസ്രായേലി രാജാക്കന്മാരാണ്. അവരുടെ ദൈവങ്ങളാണ്. ഇപ്പൊ അവൻ എന്ത് ചെയ്യാണ്? അവിടെ എഴുതിയിരിക്കുന്നത് ആ ദൈവങ്ങളെ അവൻ പൂജാഗിരികളിലും ഓരോ പച്ചവർഷത്തിന് കീഴിലും ബലി കഴിച്ചും ധൂപം കാട്ടിയും പോന്നു. ആ ദൈവങ്ങളെ അവന്റെ കയ്യിലാക്കുകയാണ്. ഹി ഈസ് ടേക്കിംഗ് ദോസ് ഗോഡ്സ്. അവരെയാണ് ഇപ്പോൾ ആരാധിക്കുന്നത്. ആകയാൽ അവന്റെ ദൈവമായ യഹോവ അവനെ അരാം രാജാവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. ദൈവം ഇതൊക്കെ കാണാതെ ഇരിക്കുകയല്ല. ആൻഡ് ഗാഡ് ഈസ് അറ്റ് വർക്ക്. അവിടെ ആറാമത്തെ വാക്യത്തിൽ അവർ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയെ ഉപേക്ഷിച്ചതുകൊണ്ട് രമല്യാവിന്റെ മകനായ പേക്കഹ് യഹൂദയിൽ 120,000 പേരെ ഒരേ ദിവസം സംഹരിച്ചു കളഞ്ഞു. അവരെല്ലാവരും പരാക്രമശാലികളായിരുന്നു. നോക്ക്, യഹൂദയിൽ അരാം രാജാവ് വന്നിട്ട് ഒറ്റ ദിവസം കൊണ്ട് എന്ത് ചെയ്തു? 120,000 പേരെ, ആറാമത്തെ വാക്യാണ് വായിച്ചത്, ഒറ്റ ദിവസം കൊണ്ട് സംഹരിച്ചു. എന്തുകൊണ്ടാ? ഇവർ മോശക്കാരായിട്ടല്ല, അവർ യഹോവയെ ഉപേക്ഷിച്ചതുകൊണ്ട്. എന്നിട്ട് നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ, എനിക്ക് സമയമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ കാണുന്നൊരു കാര്യമുണ്ട്. ഇസ്രായേലിയ രാജാക്കന്മാർ ഇതിനേക്കാളും നല്ല ആളുകളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം, ഇസ്രായേൽ വന്നിട്ട് യഹൂദന്മാരായ ആളുകളെ പിടിച്ചോണ്ട് പോകുന്നു. പിടിച്ചോണ്ട് പോകുന്ന കൂട്ടത്തിൽ അവിടെ നമ്മൾ കാണുന്നത് 9-ാമത്തെ വാക്യത്തിൽ, എന്നാൽ ഓദേദ് എന്ന് പേരുള്ള ഒരു യഹോവയുടെ പ്രവാചകൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ ശമരിയയിലേക്ക് വന്നിട്ട് നിങ്ങൾ ഈ കാണിക്കുന്നത് തെറ്റാണെന്നും നിങ്ങളുടെ സഹോദരന്മാരെ നിങ്ങൾ വിട്ടയക്കണമെന്ന് അവരോട് പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ പാപം ചെയ്യാഞ്ഞിട്ടാണോ ഇപ്പം നിനക്ക് എന്തുകൊണ്ടാണ് വിജയം കിട്ടിയത്? നിങ്ങളെ ഭാഗം പിന്നീട് വായിക്കുക. നിനക്ക് വിജയം കിട്ടുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിനക്ക് ശക്തി ഉണ്ടായിട്ടൊന്നുമല്ല, യഹൂദന്മാർ അല്ലെങ്കിൽ യഹൂദ്യയിലെ ആ രാജാവും അവന്റെ ജനങ്ങളും ദൈവത്തെ ഉപേക്ഷിച്ചത് കൊണ്ട് ദൈവം ഇത്രയും പേരെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ദൈവം നിന്നെ കൂടെ നശിപ്പിക്കാതിരിക്കാൻ നീ ഇവരെ തിരിച്ചയക്കാൻ പറഞ്ഞപ്പോൾ, ഒരു പ്രവാചകൻ പറഞ്ഞപ്പോൾ, ഈ യഹൂദ്യ യെരുശലേമിലെ ജനങ്ങൾ എന്ത് ചെയ്തറിയാമോ? അവരെ മുഴുവൻ പേരെയും തിരിച്ചുവിട്ടു. 22-ാമത്തെ വാക്യത്തിൽ ആഹാസ് രാജാവ് തന്റെ കഷ്ടകാലത്തും കൂടെ യഹോവയോട് അധികം ദ്രോഹം ചെയ്തു. ആഹാസ് രാജാവ് തന്റെ കഷ്ടകാലത്തും കൂടെ യഹോവയോട് അധികം ദ്രോഹം ചെയ്തു. ഇത് നമ്മൾ അതിന്റെ മറ്റൊരു ആസ്പെക്റ്റാണ് പറയുന്നത്. എന്നറിയാമോ, ദൈവം നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ വരുത്തുന്നത് പലപ്പോഴും നമ്മൾ ദൈവത്തിലേക്ക് മടങ്ങി വരാനാണ്. പക്ഷെ മടങ്ങി വരുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു? ആ സമയത്ത് കൂടുതൽ വിപരീതമായ നിലയിൽ ഇടപെടുന്നു. അവിടെ താഴെ എഴുതിയിരിക്കുന്ന കാര്യം ഇതാണ്, എങ്ങനെയെന്നാൽ അരാം രാജാക്കന്മാരുടെ ദേവന്മാർ അവരെ സഹായിച്ചതുകൊണ്ട് അവർ എന്നെയും സഹായിക്കേണ്ടതിന് ഞാൻ അവർക്ക് ബലി കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ തന്നെ തോൽപ്പിച്ച ദമ്മശേക്കിലെ ദേവന്മാർക്ക് ബലി കഴിച്ചു. നമ്മൾ നേരത്തെ അമസ്യാവിന്റെ കാര്യം പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, അവൻ എന്ത് ചെയ്തു? അവൻ ഏദോമിയെ തോൽപ്പിച്ചിട്ട് അവിടുത്തെ ദൈവങ്ങളെ എടുത്ത് ഇവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചു. ഇവിടെ നമ്മളിപ്പോൾ ആഹാസിന്റെ കാര്യം വന്നപ്പോഴത്തേക്ക് കാര്യങ്ങൾ തിരിച്ചാണ്. അവൻ പറയുന്നത് ദൈവം എന്നെ സഹായിച്ചില്ല, യഹോവ എന്നെ സഹായിച്ചില്ല. യഹോവ സഹായിച്ചില്ല എന്നുള്ളതല്ല അവിടുത്തെ വിഷയം. അവൻ യഹോവയുടെ സഹായം തിരക്കിയിട്ടില്ലല്ലോ, അവൻ ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്തില്ല. ഇവൻ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരാൻ വേണ്ടിയാണ് ദൈവം അവന് ശിക്ഷ അയച്ചത്. പക്ഷേ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരാൻ ശിക്ഷ അയച്ചപ്പോൾ ആ ശിക്ഷയെ ഏറ്റെടുത്ത് മടങ്ങി വരുന്നതിന് പകരം ഇവനെ ശിക്ഷിക്കാൻ യഹോവ ആരുടെ കയ്യിൽ ഏൽപ്പിച്ചോ ആ രാജ്യത്തിന്റെ ദൈവത്തെ അവനിപ്പോൾ സേവിക്കുകയാണ്. വളരെ വ്യത്യാസം മനസ്സിലാക്കും. ഇവിടെയാണ് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ
നമ്മുടെ ഒരു ബിസിനസ് പൊട്ടിയാൽ ബിസിനസ് പൊട്ടിയത് എന്താണ്, എന്തുകൊണ്ടാണ് നമ്മുടെ ബിസിനസ് പൊട്ടിയത്? ദൈവത്തിന് നിങ്ങളെ എല്ലാം കൂടെ കഷ്ടപ്പെടുത്താനുള്ള മോഹം കൊണ്ടൊന്നും അല്ല ബിസിനസ് പൊട്ടിയത്. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ബിസിനസ് പൊട്ടിയത്? എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജോലി പോയെങ്കിൽ? എന്തുകൊണ്ടാണ് നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കള്ളക്കഥകൾ കേൾക്കേണ്ടി വരുന്നത്? ഇതിനകത്തൊക്കെ ദൈവത്തിനൊരു ഭാഷയുണ്ട്. അത് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരിക എന്ന ഭാഷയാണ്. ആ ഭാഷ മനസ്സിലാക്കുന്നതിന് പകരം ഞാൻ ഇതിനകത്തൊന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇനിയും ദൈവത്തെ വിളി, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എനിക്ക് ഇതല്ലേ വന്നത്, ഞാൻ 21 ദിവസം ഉപവാസം എടുത്തിട്ടും എന്താ എന്റെ കടം മാറാത്തത്, എന്നാ പിന്നെ ഇനിയിപ്പോ സാത്താന്റെ പിന്നാലെ പോയേക്കാമെന്ന് ചിന്തിക്കുന്നതാണ്. ഐ എം നോട്ട് ടോക്കിംഗ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും മാനുഷിക ബുദ്ധിയിലേക്ക് ഇറങ്ങി പോകുന്നു, വീണ്ടും മറ്റു ദൈവങ്ങളുടെ ഇടയിലേക്ക് പോകുന്നു, വീണ്ടും ജീവിതത്തിൽ മടങ്ങി വരവിന് പകരം കൂടുതൽ വിദൂരത്തിലേക്ക് പോകുന്നു. മടങ്ങി വരാൻ ദൈവം നൽകുന്ന അവസരം മടങ്ങി വരുന്നതിന് പകരം കൂടുതൽ വിദൂരത്തിലേക്ക് പോകുന്നതിനെ കുറിച്ചാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ആഹാസ് രാജാവ് തന്റെ കഷ്ടകാലത്തും കൂടെ യഹോവയെ അന്വേഷിച്ചില്ല, യഹോവയോട് അധികം ദ്രോഹം ചെയ്തു. എങ്ങനെയെന്നാൽ അരാം രാജാക്കന്മാരുടെ ദേവന്മാർ അവരെ സഹായിച്ചതുകൊണ്ട് അവർ എന്നെയും സഹായിക്കേണ്ടതിന് ഞാൻ അവർക്ക് ബലി കഴിക്കുമെന്ന് പറഞ്ഞ് അവൻ തന്നെ തോൽപ്പിച്ച ദമ്മശേക്കിലെ ദേവന്മാർക്ക് ബലി കഴിച്ചു. എന്നാൽ അവനും എല്ലാ ഇസ്രായേലിനും നാശകാരണമായി ഭവിച്ചു. ആഹാസ് ദൈവാലയത്തിലെ ഉപകരണങ്ങളെ എടുത്ത് ദൈവാലയത്തിലെ ഉപകരണങ്ങളെ ഉടച്ച് യഹോവയുടെ ആലയത്തിന്റെ വാതിലുകൾ അടച്ചു കളഞ്ഞു. യെരുശലേമിന്റെ ഓരോ മൂലയിലും അവൻ യാഗപീഠങ്ങൾ ഉണ്ടാക്കി. അന്യദേവന്മാർക്ക് തൂവം കാട്ടുവാൻ അവൻ യഹൂദയിലെ ഓരോ പട്ടണങ്ങളിലും പൂജാഗിരികൾ ഉണ്ടാക്കി. തന്റെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയെ അവൻ കോപിപ്പിച്ചു. അവന്റെ മറ്റുള്ള വൃത്താന്തങ്ങളും സകല പ്രവൃത്തികളും യഹൂദന്മാരുടെ ഇസ്രായേലിന്റെയും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. ആഹാസ് തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു. അവനെ യെരുശലേം നഗരത്തിൽ അടക്കം ചെയ്തു. ഇസ്രായേൽ രാജാക്കന്മാരുടെ കല്ലറകളിൽ കൊണ്ടുവന്നില്ലാതാനും അവനെ ഇസ്രായേൽ രാജാക്കന്മാരുടെ കല്ലറകളിൽ അടക്കം കൊണ്ടുവന്നില്ലാതാനും. നോക്ക്, മറ്റുള്ള പല ആളുകൾക്കും ഒത്തിരി പാപങ്ങൾ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ അവനെ ഇസ്രായേൽ രാജാക്കന്മാരുടെ കല്ലറകളിൽ കൊണ്ടാണ് അടക്കുന്നത്. പക്ഷേ ദൈവത്തെ നിഷേധിച്ച് കളഞ്ഞ ഈ ആഹാസിന് യഹൂദാര അവന്റെ പിതാക്കന്മാരുടെ പാരമ്പര്യത്തിൽ ഏറ്റവും കുറഞ്ഞത് നല്ലൊരു അടക്കം പോലും അവന് ലഭിക്കുന്നില്ല. കാരണം എന്താണ്? അവന്റെ കഷ്ടകാലത്ത് പോലും അവൻ എന്ത് ചെയ്തില്ല, യഹോവയോട് അനുസരിക്കാതെ യഹോവയോട് ദ്രോഹം ചെയ്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് വരുത്തുന്ന കഷ്ടതകൾ തീർച്ചയായും ദൈവത്തിലേക്ക് മടങ്ങി വരാനുള്ള ഒരു ലാംഗ്വേജാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ റിബല്യസ് ആകരുത്. പലപ്പോഴും ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്, പല ആളുകളും സംസാരിക്കുമ്പോൾ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുന്ന ആളുകൾ ചിലപ്പോൾ പെട്ടെന്ന് അവർ ആത്മീകരാണെങ്കിൽ അവരെന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ ദൈവികതയിലേക്ക് മടങ്ങി വരും. പക്ഷെ അനാത്മീകരായ പല ആളുകളും ദൈവത്തെ മടക്കി വരുത്താൻ പരിശ്രമിക്കുമ്പോഴൊക്കെ റിബല്യസ് ആകുന്നത് കണ്ടിട്ടുണ്ട്. ആ ഇങ്ങനെ ആ ദൈവം ചെയ്യുന്നതെങ്കിൽ, അങ്ങനെയാണ് ദൈവം ചെയ്യുന്നതെങ്കിൽ, ഞാൻ ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ട് എനിക്കെന്താ ഇങ്ങനെ കർത്താവ് കാണിച്ചത്? ഈ റിബല്യസ്നെസ് നിങ്ങളുടെ പിതാക്കന്മാരുടെ കല്ലറകളിലുള്ള അടക്കം തന്നെ നിഷേധിക്കുന്ന രീതിയിൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിത്യതയുടെ അവകാശത്തെ നിഷേധിക്കുന്ന നിലയിൽ നിങ്ങൾ നഷ്ടത്തിലേക്ക്, നിത്യമായ നഷ്ടത്തിലേക്ക് നിങ്ങൾ തകർക്കപ്പെടുമെന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല. ഇനി അടുത്ത രാജാവിനെ കുറിച്ച് ഞാൻ പെട്ടെന്ന് ഒന്ന് രണ്ട് വാക്കുകളോട് പറഞ്ഞ് നിർത്തുകയാണ്. അടുത്ത രാജാവ് എന്താണ്? യെഹിസ്കിയാവിനെ, അവന്റെ മകനായ യെഹിസ്കിയാവ് അവന് പകരം രാജാവായി. യെഹിസ്കിയാവിനെ കുറിച്ച് നമ്മൾ കാണുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, അവൻ തന്റെ അപ്പനായ ദാവീദ് ചെയ്തതുപോലെയൊക്കെയും യഹോവയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തു. നോക്കുക, അനേക തലമുറകളായിട്ട് ഇല്ലാതിരുന്ന ഒരു പുത്തൻ ആത്മീയതയിലേക്ക് ഇവൻ പ്രവേശിക്കുകയാണ്. അതിന്റെ കാരണം എന്താണ് അവിടെ പറയുന്ന കാര്യം? അവന്റെ അപ്പന്റെയോ അപ്പൂപ്പന്റെയോ പേരിലല്ല കുറിച്ച് പറയുന്നത്, അവന്റെ പിതാവായ ദാവീദ് ചെയ്തതുപോലെ, അതായത് ആഹാസ് ചെയ്തതുപോലെയല്ല, യോഥാം ചെയ്തതുപോലെയല്ല, ഉസിയാവ് ചെയ്തതുപോലെയല്ല, അമസ്യാവ് ചെയ്തതുപോലെയല്ല, ആര് ചെയ്തതുപോലെ? ദാവീദ് ചെയ്തതുപോലെ. ഇതാണ് പുതിയ തലമുറയോടുള്ള എന്റെ സന്ദേശം എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ അല്ല ആകേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ വല്യപ്പന്മാരെ പോലെയും അല്ല ആകേണ്ടത്. തന്റെ തലമുറയിൽ ദൈവത്തിന് ശുശ്രൂഷ ചെയ്ത ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള ദാവീദിനെ പോലെ, നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ ലോകത്തിലേക്കാണ് നമ്മൾ മടങ്ങിപ്പോകേണ്ടത്. നമ്മൾ പലപ്പോഴും പറയാറുള്ള കാര്യമുണ്ട്, നമ്മളെല്ലാം നവീകരണത്തിന് വേണ്ടി എപ്പോഴും പറയും, നവീകരണം വേണം, നവീകരണം വേണം. ശരിക്കും പറഞ്ഞാൽ നവീകരണമല്ല വേണ്ടത്, ഒരു പൂർവീകരണമാണ് വേണ്ടത്. ഞാൻ പറഞ്ഞൊരു അർത്ഥം നിങ്ങൾ ഗ്രഹിക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. നവീകരണമല്ല എന്ന് നമുക്ക് ആവശ്യം. എന്താണ് നമുക്ക് ആവശ്യം? ഒരു പൂർവീകരണമാണ്. ഗോ ബാക്ക് ടു ദി ഏൻഷ്യന്റ് ടൈംസ്, ഗോ ബാക്ക് ടു ദി അപ്പോസ്തോലിക് ടൈംസ്. അപ്പോസ്തോലന്മാരുടെ കാലയളവിലേക്ക്, ദൈവികതയുടെ കാലയളവിലേക്കുള്ള ഒരു മടങ്ങിപ്പോക്കാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. നമ്മുടെ പിതാക്കന്മാർക്കും പാളിച്ച പറ്റിയിട്ടുണ്ട്, നമുക്ക് മാത്രമല്ല, നമ്മുടെ പിതാക്കന്മാർക്കും നമ്മുടെ ഗ്രാൻഡ് ഫാദേഴ്സിനും അല്ലെങ്കിൽ പല തലമുറകളായി വിശ്വാസത്തിൽ വന്ന ആളുകൾക്കൊക്കെ പാളിച്ച പറ്റിയിട്ടുണ്ട്. അവരുടെ പാളിച്ചകളിലേക്കല്ല നമ്മൾ മടങ്ങിപ്പോകേണ്ടത്. എങ്ങോട്ടാണ് മടങ്ങിപ്പോകേണ്ടത്? ആ അപ്പോസ്തോലിക കാലയളവിലേക്കുള്ള ഒരു പൂർവീകരണത്തിന്റെ
ഒരവസ്ഥയാണ് നമുക്ക് ഇന്ന് വാസ്തവത്തിൽ ആവശ്യമായിരിക്കുന്നത്. അവൻ ദാവീദ് ചെയ്തതുപോലെ, തന്റെ അപ്പനായ ദാവീദ് ചെയ്തതുപോലെയൊക്കെയും യഹോവയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തു. അവൻ തന്റെ വാഴ്ചയിലെ ഒന്നാം ആണ്ടിൽ, ഒന്നാം മാസത്തിൽ യഹോവയുടെ ആലയത്തിന്റെ വാതിലുകൾ തുറന്ന് അറ്റകുറ്റം തീർത്തു. അവന്റെ വാഴ്ചയുടെ ഒന്നാം ആണ്ടിൽ, ഒന്നാം മാസത്തിൽ, ഞാൻ ഇത് വായിച്ച് ഭയങ്കരമായിട്ട് കർത്താവിനെ സ്തുതിക്കും. എന്നറിയാമോ, അവന്റെ വാഴ്ചയുടെ ഒന്നാം വർഷത്തിൽ, ഒന്നാം ആണ്ടിൽ, ഒന്നാം മാസത്തിൽ അവൻ ചെയ്തത് അവന്റെ സിംഹാസനം ഉറപ്പിക്കുകയല്ല, അവന്റെ കൊട്ടാരം ഉറപ്പിക്കുകയല്ല, അവന്റെ ശത്രുക്കളോട് യുദ്ധം ചെയ്യുകയല്ല, അവൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അറിയാമായിരുന്നു. ഫസ്റ്റ് തിങ്, നമ്മൾ സാധാരണ പറയുന്ന ഇംഗ്ലീഷിൽ ദ ഫസ്റ്റ് തിങ്സ് ഫസ്റ്റ്, ആദ്യം ചെയ്യേണ്ട കാര്യം ആദ്യം. അവൻ നോക്കിയപ്പോൾ മനസ്സിലാക്കി എവിടെയാണ് പ്രോബ്ലം. അവന്റെ വല്യപ്പൻ എന്ത് ചെയ്തില്ല, ആലയത്തിലേക്ക് കടന്നില്ല. അവന്റെ അപ്പൻ എന്ത് ചെയ്തു, ആലയത്തിന്റെ വാതിലുകളെ അടച്ചു കളഞ്ഞു എന്നാ പറഞ്ഞത് ഇല്ലേ. അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് ഇല്ലേ. അതിന്റെ 28-ാം അധ്യായത്തിൽ അവിടെ നമ്മൾ വായിക്കുന്നത്, ആഹാസ് ദൈവാലയത്തിന്റെ ഉപകരണങ്ങളെ എടുത്ത് ദൈവാലയത്തിന്റെ ഉപകരണങ്ങളെ ഉടച്ചു, യഹോവയുടെ ആലയത്തിന്റെ വാതിലുകൾ അടച്ചു കളഞ്ഞു. അവന്റെ വല്യപ്പൻ ആലയത്തിൽ കടന്നില്ല, അവന്റെ അപ്പൻ എന്ത് ചെയ്തു, ആലയത്തിന്റെ വാതിൽ അടച്ചു കളഞ്ഞു. ആത്മീയതയുടെ എല്ലാ വാതിലുകളെയും അടച്ചു കളഞ്ഞ ഒരു തലമുറയാണ് കഴിഞ്ഞ തലമുറ, അല്ലെങ്കിൽ ഇപ്പോൾ നിലനിൽക്കുന്ന തലമുറ. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, പാട്ട് നന്നാക്കുക അല്ല ആദ്യം ചെയ്യേണ്ടത്, കോർഗിന്റെ പുതിയ കീബോർഡ് വാങ്ങിക്കുക അല്ല ആദ്യം ചെയ്യേണ്ടത്, ഏറ്റവും വലിയ സൗണ്ട് സിസ്റ്റം ഉണ്ടാക്കുക അല്ല ആദ്യം ചെയ്യേണ്ടത്, സഭാഹോള് വലുതാക്കുകയല്ല ആദ്യം ചെയ്യേണ്ടത്, കത്തീഡ്രലിനെ വെല്ലുന്ന സഭാഹോൾ ഉണ്ടാക്കുകയല്ല ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളുടെ സംഘടനയുടെ ഉറപ്പല്ല ആദ്യം ചെയ്യേണ്ടത്, ആദ്യം ചെയ്യേണ്ടത് ആലയത്തിന്റെ വാതിലുകളെ തുറക്കുക എന്നുള്ളതാണ്. കാരണം നമ്മളുടെ പിതാക്കന്മാർ നശിപ്പിച്ചു കളഞ്ഞത് എന്താണെന്നറിയാമോ, ആത്മീയ ആരാധനയാണ്. ആത്മീയ ആരാധന എന്ന് പറയുമ്പോഴത്തേക്ക് അന്യഭാഷകളിലുള്ള ചാട്ടമല്ല ഞാൻ ഉദ്ദേശിച്ചത്, ദൈവവുമായി ആത്മാവിലുള്ള ബന്ധം അവർ നശിപ്പിച്ചു കളഞ്ഞു. അവിടെ അവരെന്ത് ചെയ്തു, ഭൗതികതയുടെ വലിയ വേലിക്കെട്ടുകൾ തീർത്ത് പണത്തിന് വേണ്ടിയും പദവിക്ക് വേണ്ടിയും കർത്താവിനെ, യേശുവിനെ ഒരു മീൻസ് ആക്കി വെച്ചവരാണ് നമ്മുടെ കഴിഞ്ഞ തലമുറ. ഒരു 10-ഓ 25-ഓ വർഷമായിട്ട് ഇവിടുത്തെ സകല പ്രസംഗങ്ങളും ആത്മാവിനെ സ്പർശിക്കുന്ന പ്രസംഗങ്ങളല്ല, ശരീരത്തെ സ്പർശിക്കുന്ന പ്രസംഗങ്ങളാണ്. 10-ഓ 20-ഓ വർഷമായിട്ട് യേശുവിനെ ആളുകൾ കാണുന്നത് കടം വീട്ടുന്ന യേശുവായിട്ടും രോഗം മാറ്റുന്ന യേശുവുമായിട്ടാണ്. ആലയത്തിലേക്ക് ആളുകൾ കടന്നിട്ടില്ല, ആരാധന എന്താണെന്ന് അവർക്ക് അറിയത്തില്ല, പാട്ട് പാടുന്നുണ്ട്. പക്ഷേ ദൈവാലയത്തിലേക്ക് ആത്മാവിലുള്ള ദൈവത്തെ തിരിച്ചറിയുന്ന ആത്മ സംഗമത്തിലേക്ക്, കമ്മ്യൂണിയനിലേക്ക്, സംസർഗത്തിലേക്ക് മടങ്ങി വരികയാണ് ഒന്നാമത്തെ ആവശ്യം. വാതിലൊന്ന് തുറന്നു കൊടുക്കുക, ദൈവം ഒന്ന് പ്രവേശിക്കത്തക്ക രീതിയിൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ വാതിലൊന്ന് തുറന്നു കൊടുക്കുകയാണ് ഇന്ന് അത്യാവശ്യമായിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ പഴയ തലമുറയ്ക്ക് പറ്റിയ പാളിച്ച ഇനി നമുക്കുണ്ടാകരുത്. ഇന്ന് നമ്മൾ തീരുമാനിക്കണം, ഇവിടെ നമ്മൾ യഹിസ്കിയാവൻ ചെയ്തതുപോലെ അവന്റെ വാഴ്ചയുടെ ഒന്നാം ആണ്ടിൽ, ഒന്നാം മാസം അവൻ ആലയത്തിന്റെ വാതിൽ തുറന്നു. ഇന്ന് എത്ര പേര് ദൈവസന്നിധിയിൽ പറയും, കർത്താവേ ഞാൻ എൻ്റെ ആലയത്തിന്റെ വാതിൽ തുറക്കുകയാണ് നിനക്കൊന്ന് പ്രവേശിക്കാനായിട്ട്, എൻ്റെ പിതാക്കന്മാർ അടച്ചു കളഞ്ഞ വാതിലുകളെ ഞാൻ തുറക്കുകയാണ് നിനക്ക് പ്രവേശിക്കാനായിട്ട്, ബാക്കിയുള്ളതൊക്കെ മറന്നു കളയുക. ഒന്നാം ആണ്ടിന്റെ ഒന്നാം മാസം അവൻ ദൈവത്തിന്റെ ആലയത്തിന്റെ വാതിലുകൾ തുറന്ന് അറ്റകുറ്റം തീർത്തു. അവൻ ലേവ്യരെ വിളിച്ചു, എന്നിട്ട് അവരോട് പറയാണ്, ലേവ്യരെ എന്റെ വാക്ക് കേൾപ്പീൻ, ഇപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയുടെ ആലയത്തെയും ശുദ്ധീകരിച്ച് വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് മലിനത നീക്കിക്കളവിൻ. അടുത്ത കാര്യമാണ് എന്താ, ആലയത്തിന്റെ വാതിലുകളെ തുറന്നു, ആലയത്തിൽ നിന്ന് മലിനതകളെ നീക്കിക്കളയുക. പ്രിയമുള്ളവരെ, നമ്മുടെ കഴിഞ്ഞ തലമുറ നമ്മുടെ ഉള്ളിൽ വിതച്ച ഭൗതിക മോഹത്തിന്റെ മലിനതകളെ നീക്കിക്കളയാതെ ദൈവത്തിന് ശരിയായിട്ടുള്ള ഇരിപ്പിടം ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് കഴിയത്തില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കേണ്ട കാര്യം അതാണ്, അവരുടെ ഹൃദയത്തിൽ ലോകം കടന്നിരിക്കുന്നു. നമ്മൾ കൊടുത്തതാ, അപ്പനും അമ്മയും കൂടെ കൊടുത്തതാണ് ഈ ലോകമല്ല. ഈ പിള്ളേരുടെ ഹൃദയത്തിലേക്ക്, ഈ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലേക്ക് ഈ കോമ്പറ്റിറ്റീവ് മൈൻഡ് കൊണ്ട കൊടുത്തത് ലോകത്തിൽ ആരുടെ തലേ ചവിട്ടിയാണെങ്കിലും നിന്റെ തല മോളി കാണണമെന്ന് പറയുന്ന ഒരു റാറ്റ് റേസ് നമ്മൾ ഉണ്ടാക്കി കൊടുത്തതാ. ഈ കുഞ്ഞുങ്ങളെ ഒന്ന് വിളിച്ചിട്ട് പറ, പിതാക്കന്മാര്, എന്റെ പിതാക്കന്മാര് നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവച്ചിട്ടുള്ള ഈ ഭൗതികതയുടെ മോഹങ്ങളാകുന്ന മലിനതകളെ ഒന്ന് നീക്കിക്കളഞ്ഞ് ആലയത്തിന്റെ വാതിലൊന്ന് തുറന്ന് ആത്മാവാകുന്ന ദൈവത്തിന് പ്രവേശിക്കത്തക്ക രീതിയിൽ ഒരു ശുദ്ധിയുള്ള
We need to see that we are sanctifying ourselves. We are sanctifying ourselves. നമ്മളെ തന്നെ ശുദ്ധീകരിക്കുന്ന ഒരു വലിയ അനുഭവം അവിടെ നമ്മൾ കാണുകയാണ്. എന്നിട്ട് താഴോട്ടുള്ള ഭാഗങ്ങൾ നിങ്ങൾ വായിച്ചാൽ അവൻ അത് ക്രമീകരിക്കുന്ന കാര്യങ്ങൾ അവിടെ പറയുന്ന 8-ാമത്തെ വാക്യത്തിൽ. അതുകൊണ്ട് യഹോവയുടെ കോപം യഹൂദയുടെയും ഇസ്രായേൽ യെരുശലേമിന്റെയും മേൽ വന്നു. നിങ്ങൾ അത് സ്വന്തം കണ്ണാൽ കാണുന്നത് പോലെ അവൻ അവരെ ന്യായത്തിനും അമ്പരപ്പിനും ഹാസ്യത്തിനും വിഷയമാക്കി തീർത്തിരിക്കുന്നു.